അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏകത്വം മുറുകെ പിടിക്കുക എന്നുള്ളതല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹുടെ അടിവേരിൽ മുറുകെ പിടിക്കുക അല്ലാതെ അദ്ദേഹം മറ്റൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് قال النبي صلى الله عليه وآله وسلم يقول الله عز وجل حديث قدسي الآن سوف أذكره عجيب عجيب أدي الله سبحانه وتعالى فرنجة دائت رسول الله صلى الله عليه وسلم فرنجة أدش غير ما يا ورو حديث دائنا عندنا كيلبي كان بوغي يا ابن آدم إنك ما أتيتني لو أتيتني بقراب الأرض ثم لقيتني لا تشرك بي شيئا يا ابن آدم لو لقيتني بقراب الأرض خطايا ثم لقيتني لا تشرك بي شيئا لقيتها بقرابك بقرابها مغفرة وغفرت لك على ما كان منك ولا أبالي آدم إن سندري إي بوم نرأي بابن شهيدو كنداني موشة ترنجل شهيدو كنداني ني أني ليك ورند دنجل بولم ني شرك شهيدو تلائي انجل الله البنجز تلائي انجل الله سبحانه وتعالى നിനക്ക് പരിപൂർണമായും പുറത്തു തരുന്നതാണ് في صحيح البخاري ان هناك ثلاثه رجال مشهوره القصه معروفه جدا ثلاثه رجال آووا الى كهف وآووا الى جحر دخلوا به تفضل സഹീഹ് ബുഖാരിയിൽ വന്നിട്ടുള്ള വളരെ സുപ്രസിദ്ധമായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയുണ്ട് മൂന്ന് ആളുകളുടെ കഥ ഒരു വേളയിൽ ഒരു ഗുഹയിലേക്ക് അഭയം പ്രാപിച്ച ആ മൂന്ന് ആളുകളുടെ കഥ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ فسقطت صخرة فسدت هذا الكهف عليهم فكانوا داخل هذا الجحر لا يستطيعون الخروج منه അതെ ആ ഗുഹാമുഖത്തേക്ക് ഒരു പാറ വന്ന് വീഴുകയും ആ ഗുഹാമുഖം അടഞ്ഞു പോവുകയും ചെയ്തു അങ്ങനെ ആ മനുഷ്യർക്ക് പുറത്തേങ്ങിറങ്ങാനുള്ള വഴി ഇല്ലാതെയായി മാറി അതിൻ്റെ ഉള്ളിൽ അവർ പെട്ടുപോയി فقالوا تستغيثون الله وحده بأجل أعمالكم وأقربها إلى الله جل جلاله استغيثوا بالله ادعوا الله بأخلص الأعمال إلى الله فكل واحد من الثلاثة أخذ يدعو الله عز وجل بالأعمال الخالصة له അതെ ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പ്രയാസപ്പെട്ട് നിന്നപ്പോൾ അവർ തീരുമാനിച്ചു അതെ റബ്ബിലേക്ക് മടങ്ങാം ഇഖ്ലാസോടുകൂടെ അവർ ചെയ്ത ഏറ്റവും ശ്രേഷ്ഠമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി മാത്രമായി ചെയ്ത ഇഖ്ലാസോടുകൂടി ചെയ്ത ആ കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് റബ്ബിലേക്ക് പ്രാർത്ഥിക്കാൻ എന്നവർ തീരുമാനിച്ചു അൽഅവൽ കാന ബറൻ ബിവാലിദൈഹ് അസ്സാനി കാന ഖദ് തറക അൽഹറാം അസ്സിന مع ابنة عمه خشية لله الثالث كان أمينا مع الأجراء اتفقوا على جملة واحدة اللهم إن كنت فعلت هذا العمل ابتغاء وجهك ففرج عنا ما نحن فيه فانفرجت الصخرة أنا مون بيرم تيرمان مرتو يتوم إخلاص ودبولي الله نويني ماترم شيدا آبرورتن أنجل إردت برنجي كوند برارتكام അങ്ങനെ ഒന്നാമത്തെ ആള് മാതാപിതാക്കളോട് വളരെ അധികം നല്ല നിലയിൽ വർത്തിക്കുന്ന ആളായിരുന്നു രണ്ടാമത്തെ ആളാകട്ടെ ഹറാം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് സിന വ്യഭിചാരം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അതിൽ നിന്നും വിട്ടുനിന്ന ആളാണ് മൂന്നാമത്തെ ആളാകട്ടെ തൻ്റെ കൂലിക്കാരുടെ വിഷയത്തിൽ തൻ്റെ കീഴിൽ വേതനത്തിന് ജോലി ചെയ്യുന്ന ആളുകളുടെ കൂലിയുടെ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തിയിരുന്ന അമാനത്ത് സൂക്ഷിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു അങ്ങനെ അവർ മൂന്ന് പേരും അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്ത ആ കർമ്മങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുലേക്ക് മാത്രമായി കൊണ്ട് അവർ പ്രാർത്ഥിക്കുകയുണ്ടായി അഅദം ഹസന തഅമൽഹ അലൽ ഇത്ലാഖ് അലൽ ഇത്ലാഖ് ഫീ ഹയാതിക് അൻ തഅബുദ അല്ലാഹ വഹ്ദ വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഖർയ ولقد بعثنا في كل أمة رسولا أن اعبدوا الله واجتنبوا الطاغوت അതെ ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും സുന്ദരമായ കർമ്മം എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമായ കർമ്മം എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കലാണ് അല്ലാഹുവിലേക്ക് മാത്രം മടങ്ങലാണ് അല്ലാഹുവിലേക്ക് മാത്രം പ്രാർത്ഥന സമർപ്പിക്കലാണ് അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യനിലേക്കും മുന്നറിയിപ്പുകാരനായിക്കൊണ്ട് അല്ലാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് ആരാധിക്കുന്നതിന് വേണ്ടി അല്ലയല്ലാത്ത ശക്തികളെ വെടിയുന്നതിന് വേണ്ടി മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഓരോ നാടുകളിലേക്കും ഓരോ മനുഷ്യരിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകരെ അയച്ചിട്ടുണ്ട് وَمَا أَرْسَلْنَا مِن قَبْلِكَ مِن رَّسُولٍ إِلَّا نُوحِي
إليه إلا نوحي إليه أنه لا إله إلا أنا فاعبدون. الله سبحانه وتعالى പ്രവാചകന്മാരെ ماري എല്ലാവരെയും അയച്ചിട്ടുള്ളത് അതെ എല്ലാവരെയും അയച്ചിട്ടുള്ളത് അല്ലാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന തത്വം പഠിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് ഈ ആയത്തോടെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ് اذا نزل بك البلاء اذا وجدت نفسك قد اصابتك الهموم والغموم فالتجئ الى الله عز وجل بدعواه وحده لا يفرج الهم والغم والكرب الا الله لا اله الا انت سبحانك اني كنت من الظالمين دعوه ذي النون في البحر في ظلمه البحر في ظلمه الحوت في ظلمه الليل لا اله الا انت سبحانك سبحانك اني كنت من الظالمين فاستجبنا له الله سبحانه وتعالى പറയുന്നത് കേൾക്കിൻ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു അതെ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കേൾക്കാൻ സാധിക്കും നിങ്ങൾക്ക് പ്രശ്നമുണ്ടായാൽ നിങ്ങൾക്ക് പ്രയാസമുണ്ടായാൽ അല്ലാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടതുണ്ട് നമുക്ക് യൂനുസ് അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ കാണുവാൻ വേണ്ടി സാധിക്കും രാത്രിയുടെ ഇരുളിൽ കടലിന്റെ അന്ധകാരത്തിൽ അതുപോലെ തന്നെ മത്സ്യത്തിന്റെ വയറ്റിന്റെ അന്ധകാരത്തിൽ വെച്ചുകൊണ്ട് ആ മഹാനായ പ്രവാചകൻ അലൈഹി ഇസ്ലാം പ്രയാസമുണ്ടായപ്പോൾ പ്രശ്നമുണ്ടായപ്പോൾ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഒരു പ്രയാസം നേരിട്ടപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആലയിലേക്ക് മാത്രം മടങ്ങിയതായി അല്ലാഹുവോട് മാത്രം വിളിച്ച് പ്രയാസങ്ങളെ ദൂരീകരിക്കുന്നതിനായി പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു അതെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ശരി എന്ത് പ്രതിസന്ധികൾ കൈവന്നാലും ശരി എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ശരി അല്ലാഹു സുബ്ഹാനഹു വതആലയിലേക്ക് മാത്രം മടങ്ങുവാനാണ് റബ്ബിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുവാനാണ് ഈ ആയത്തുകളിലൂടെ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുന്നത് جزاكم الله خيرا واسال الله عز وجل باسمائه الحسنى وصفاته العلى كما جمعنا في هذا المكان يجمعنا بالفردوس الاعلى من الجنه اللهم امين